जाने मन तेरे दो नयन चोरी चोरी देखे गए देखो मेरा मन जाने मन जाने मन जाने मन जाने मन तेरे दो नयन चोरी चोरी लेके गए देखो मेरा 1976 ഇറങ്ങിയ പടമാണ്. പിക്ചറിന്റെ പേര് ഛോട്ടി സി ബാത്. വളരെ സിമ്പിൾ ലൈനുള്ള പാട്ടായാലും ഇതിന് ഭയങ്കര അർത്ഥമുണ്ട്. വിഷ്വൽ ട്രീറ്റിൽ കാണാൻ വേണ്ടി അത്ര രസമില്ലെങ്കിൽ കൂടെ ഈ പാട്ടിന് കൂടുതൽ സൗന്ദര്യം കൊടുത്തത് ദാസേട്ടനും ആശാ ഭോസ്ലെയും കൂടെ. അമോൽ പാലേക്കറും വിദ്യാ സിൻഹ. അമോൽ പാലേക്കർ എന്ന് പറഞ്ഞ ഒരു സ്റ്റേജ് ആക്ടർ ആയിരുന്നു. പിന്നെ പുള്ളി ഫിലിമിലേക്ക് സ്വന്തമായിട്ട് ഡയറക്ഷനും പ്രൊഡക്ഷനും ഒക്കെ പുള്ളി ചെയ്ത കുറെ പടങ്ങളുണ്ട്. വ്യത്യസ്തമായ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ റോള് അത് പുള്ളി പ്രത്യേകമായിട്ട് തന്നെ ചെയ്യുള്ളൂ. പുള്ളിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ വോയിസ് ചെറിയൊരു ഇതാണ് എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു കോമഡി ആക്ടറും പിന്നെ സീരിയസ് നേച്ചറുള്ള മനുഷ്യനാണ്. പുള്ളിയുടെ പിക്ചർ പ്രത്യേക ഒരു ടൈപ്പിന്റെ പിക്ചറാണ് എപ്പോഴും പുള്ളി ഇറക്കുന്നത്. ആ സമയത്ത് ഈ ഒരു പാട്ട് ഈ പിക്ചറിന് വേണ്ടിയിട്ട് ഒരു പാട്ട് അത് സലീലിന്റെ ആണ്. പുള്ളി ഈ പാട്ടിനെ കുറിച്ച് ഇങ്ങനെ ഈണം ധരിച്ചപ്പം മനസ്സിൽ കുറിച്ച് വെച്ചതാണ് ദാസേട്ടനെ കൊണ്ട് പാടിക്കുന്നത്. കൂടുതൽ സൗന്ദര്യം കിട്ടിയത് ദാസേട്ടനും ആശാ ഭോസ്ലെയും കൂടെ പാടിയ പാട്ടാണ്. പിന്നെ വരികളൊക്കെ വളരെ സിമ്പിൾ ആയാലും ഇതിന് ബ്യൂട്ടി കൊടുത്തിന് ആ വരികളുടെ അർത്ഥങ്ങൾ വെച്ചിട്ടാണ്. സംഗീതം സൈൽഡ, പക്ഷെ പാട്ടിന്റെ ബ്യൂട്ടി യഥാർത്ഥം പറഞ്ഞാൽ അതിന്റെ ജമ്പിങ് നോട്ട്സ് ആണ്. ദാസേട്ടന്റെ ഒരു ബ്രേക്ക് ത്രൂ കിട്ടിയ പാട്ടെന്ന് ഞാൻ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പേ ഇറങ്ങിയ പിക്ചറുണ്ട് ജയ ജവാൻ ജയ കിസാൻ എന്ന് പറഞ്ഞത്. അണ്ടർ റിലീസ് ആയിരുന്നു. അതിൽ ദാസേട്ടൻ പാടിയിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പേ ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആ സമയത്ത് അത്ര ഇതിൽ റിലീസ്ഡ് അല്ലാത്ത ഇതിൽ കുറെ ദാസേട്ടന്റെ പാട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഈ പാട്ടാണ് പുള്ളിയുടെ എന്ന് പറഞ്ഞാൽ ബോളിവുഡില് ഒരു ദാസേട്ടന്റെ ഒരു എൻട്രി പിന്നെ പുള്ളിക്ക് ഉള്ള ഒരു ബേസ് കിട്ടിയത് ഈ പാട്ട്. അന്നും ഈ റീൽസ് ട്രെൻഡിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പാട്ടിന് അത്ര ഇതില്ലായിരുന്നു. തിരിച്ചൊരു മീനിങ് രണ്ടും കൂടെ ആവുമ്പോഴേക്ക് കേൾക്കാൻ സുഖമാണ്. റീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്താണ് ഈ പാട്ടിന് കൂടെ റീൽസ് ഉണ്ടാക്കിയത്, കുറെ ട്രെൻഡിങ് കുറെ പോപ്പുലർ ആക്കിയത്. ഈ ഇടയ്ക്കാണ് ഈ പാട്ട് കുറേയും കൂടെ പോപ്പുലർ ആയത്. ശരിക്കും പറഞ്ഞാൽ എന്റെ സ്വന്തം ഇഷ്ടത്തിൽ ഒരു 10 പാട്ടിൽ ഇതൊരു പാട്ടാണ്. MBM Malayalam Beats Mumbai.